ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഓരോ ആരാധനാക്രമ വർഷത്തിൻ്റെയും അവസാന ഞായറാഴ്ച സഭ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ രാജാവിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തു രാജാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. വളർന്നു വന്ന സെക്കുലറിസത്തിനോടും നിരീശ്വരവാദത്തിനോടും പ്രതികരിക്കുന്നതിനായി 1925 പയസ് 11-ാമൻ പാപ്പ ക്വാസ് പ്രീമാസ് എന്ന തൻ്റെ എൻസൈക്ലിക്കൽ വഴിയാണ് ഈ തിരുനാൾ സ്ഥാപിച്ചത്. യേശു ക്രിസ്തുവിനെയും കത്തോലിക്കാ സഭയെയും അതിൻ്റെ വിശ്വാസികളെയും പൊതുജീവിതത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുമ്പോഴും ചുറ്റുമുള്ള ഗവൺമെൻറ്റുകൾ വരികയും പോവുകയും ചെയ്യുമ്പോൾ ക്രിസ്തു എന്നേക്കും രാജാവായി വാഴുന്നുവെന്ന് ഈ ആഘോഷം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മാത്രമല്ല, ഇന്ന് ഈ തിരുനാളിന് കൂടുതൽ പ്രസക്തി കൈവന്നിരിക്കുന്നു. കാരണം മരണത്തിനപ്പുറം ഒരു ജീവിതമില്ല എന്ന് കരുതുന്ന ഒരു തലമുറയാണ് നമുക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്വർഗവും നരകവും എന്നത് മിഥ്യയായി മാത്രം കരുതുന്നവർ നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. എന്നാൽ അവ മിഥ്യ അല്ലെന്നും യാഥാർത്ഥ്യമാണെന്നും അസന്നിഗ്ധമായി പഠിപ്പിക്കുന്ന ഇന്നത്തെ സുവിശേഷം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. അവിടെ യേശു തൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ഏറ്റവും അവസാനം പഠിപ്പിച്ച അന്ത്യവിധിയെപ്പറ്റിയുള്ള വചസ്സുകളാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഈ അന്തിമ ന്യായവിധി കാലത്തിൻ്റെ അവസാനത്തിലാണ് സംഭവിക്കുന്നത്. അന്ന് മരിച്ചവരെല്ലാം ഉയർത്തെഴുന്നേൽക്കപ്പെടും. ഇസ്രായേല്യർ മാത്രമല്ല, ആകാശത്തിന് കീഴിലുള്ള എല്ലാ ജനങ്ങളും, ലോകസ്ഥാപനത്തിൻ്റെ ആരംഭം മുതൽ അന്ത്യകാലം വരെ ജീവിച്ചിരുന്ന എല്ലാവരും. പൊതുവായ വിധി നമ്മുടെ മരണത്തോടുകൂടി സംഭവിക്കുന്നുവെന്ന് നമുക്കറിയാവുന്നതാണ്. എന്നാൽ ഇന്നത്തെ സുവിശേഷം തുടക്കം മുതൽ വ്യക്തമാക്കുന്നത് അന്ത്യവിധിയെപ്പറ്റിയാണ്. ഈ അവസാന വിധി ഇടയൻ ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ വേർതിരിക്കുന്നത് പോലെയായിരിക്കും എന്ന വാഗ്മയ ചിത്രവും നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. ഇവിടെ ഇടയനും ചെമ്മരിയാടും കോലാടും നമ്മൾ ചിന്തയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. ഇടയൻ എപ്പോഴും ആടുകളോടുള്ള ഇഷ്ടം മനസ്സിൽ കൊണ്ടു നടക്കുന്നവനാണ്. ഇന്നത്തെ 1-ാമത്തെ വായനയിൽ തന്നെ ഇടയനായ ദൈവത്തെപ്പറ്റി പറയുന്നത് അവൻ വഴിതെറ്റിയതിനെ തേടിയിറങ്ങുന്നു, മുറിവേറ്റവയെ വച്ചു കെട്ടുന്നു എന്നൊക്കെയാണ്. മാത്രമല്ല, അവൻ തൻ്റെ ആടുകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അവ നഷ്ടപ്പെട്ടാൽ, അവ ചിതറിപ്പോയാൽ അവൻ അവയെ ആട്ടിൻകൂട്ടത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. അതിനാൽ ഒരു ഇടയൻ എന്ന നിലയിലുള്ള ദൈവത്തിൻ്റെ ചിത്രം കാണിക്കുന്നത് തന്നെ സ്നേഹിക്കാനും പരസ്പരം സ്നേഹിക്കാനും ദൈവം നമ്മെ വിളിക്കുന്നു എന്ന് മാത്രമല്ല, അവൻ നമ്മെ ആദ്യം സ്നേഹിച്ചു, അവൻ നമ്മെ ആദ്യം അന്വേഷിച്ചു എന്നുകൂടിയാണ്. ഒരിക്കലും ഒരാടും ഒരിടയൻ്റെ മുന്നിൽ പോയി തന്നെ നോക്കണം എന്ന് പറയാറില്ല. അത് ഇടയൻ തിരഞ്ഞെടുക്കുന്നതാണ്, ഇടയൻ്റെ ഇഷ്ടമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലും അക്ഷരാർത്ഥത്തിൽ അത് സത്യമാണ്. രക്ഷയുടെ കാര്യം വരുമ്പോൾ നാം അവനെ അന്വേഷിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ദൈവം നമ്മെ അന്വേഷിച്ചിരിക്കുന്നു. ഇതാണ് നല്ലിടയൻ. ഇനി ആടുകളെ പറ്റി ചിന്തിച്ചാൽ, ചെമ്മരിയാടുകൾ യജമാനനോട് അനുസരണയുള്ളവയാണ്. അവർ ഇടയനെ പിന്തുടരുന്നു, അവൻ്റെ ശബ്ദം പിന്തുടരുന്നു, അവ ഒരുമിച്ചുകൂടുന്നു. അവർ അനുസരണയുള്ള സൃഷ്ടികളാണെന്ന് പറയാം. എന്നാൽ കോലാടുകൾ വളരെ ശാഠ്യമുള്ള മൃഗങ്ങളാണ്. അതിനാൽ ചെമ്മരിയാടുകളുടെയും കോലാടുകളുടെയും ചിത്രങ്ങൾ വച്ചുകൊണ്ട് തന്നെ നീതിമാന്മാരും ദുഷ്ടരും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കർത്താവിനെ അനുസരിക്കുകയും ദൈവഹിതം അനുസരിക്കുകയും ചെയ്യുന്നവരാണ് നീതിമാന്മാർ. ദുഷ്ടർ അഹങ്കാരികളും ശാഠ്യക്കാരും ദൈവേഷ്ടം ചെയ്യാൻ വിസമ്മതിക്കുന്നവരുമാണ്. അങ്ങനെയെങ്കിൽ ഇനിയുള്ള ചോദ്യം, നീതിമാന്മാരാകാനുള്ള ദൈവഹിതം എന്താണ് എന്നാണ്. ദൈവഹിതം ദൈവത്തെപ്പോലെയാകുക എന്നുള്ളതാണ്. അത് പൂർണ്ണമായി പ്രകടമാകുന്നത് നമ്മുടെ പ്രവൃത്തികൾ വഴിയാണ്. ഇന്നത്തെ സുവിശേഷം അടിവരയിടുന്നത് കാരുണ്യപ്രവൃത്തികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും ഒരു സംശയം തോന്നാം, വിശ്വാസം ആവശ്യമില്ലേ എന്നാണോ എന്ന്. ഒരിക്കലുമല്ല. വിശ്വാസം എപ്പോഴും പ്രകടമാകുന്നത് പ്രവൃത്തികൾ വഴിയാണ്. യേശുവിലുള്ള വിശ്വാസം എങ്ങനെയാണ് ഓരോരുത്തരെയും വിവിധങ്ങളായ പ്രവൃത്തികളിലേക്ക് നയിച്ചതെന്ന് സുവിശേഷത്തിൽ നിന്ന് നമുക്ക് അറിയാം. കൂര പൊളിച്ച് യേശുവിൻ്റെ സവിധത്തിൽ ഒരു തളർവാദ രോഗിയെ എത്തിച്ചവരുടെ വിശ്വാസം ക്രിസ്തുവിന് ആ തളർവാദ രോഗിയെ സൗഖ്യപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്. ശതാധിപൻ യേശു തൻ്റെ ഭവനത്തിലേക്ക് വരണ്ട, ഒരു വാക്ക് ഉച്ചരിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞതും അവനിൽ പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരുന്നതുകൊണ്ടാണ്. അങ്ങനെ അനേകം സംഭവങ്ങൾ നമുക്ക് സുവിശേഷത്തിൽ നിന്ന് കണ്ടെത്താൻ കഴിയും. അതുകൊണ്ടാണ് യാക്കോബ് അപ്പോസ്തലൻ പറഞ്ഞത്, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്.
ഫലരഹിതമാണെന്ന് നിനക്ക് തെളിയിച്ചു തരേണ്ടതുണ്ടോ എന്ന് യാക്കോബ് അപ്പോസ്തലൻ ചോദിക്കുന്നുമുണ്ട്. മാത്രമല്ല, കാരുണ്യപ്രവൃത്തികളുടെ ആവശ്യകത ചൂണ്ടിക്കാണിച്ച് യോഹന്നാൻ അപ്പോസ്തലൻ പറയുന്നതും, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് ആരെങ്കിലും പറയുകയും സ്വന്തം സഹോദരനെ ദ്വേഷിക്കുകയും ചെയ്താൽ അവൻ കള്ളം പറയുന്നു, കാരണം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണപ്പെടാത്ത ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. ഇത് പൂർണ്ണമായി നമുക്ക് കാണിച്ചു തരുന്നതാകട്ടെ നമ്മുടെ കർത്താവായ ക്രിസ്തു തന്നെയാണ്. അതുകൊണ്ടാണ് എഫേസോസുകാർക്കുള്ള ലേഖനത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ നമ്മോട് ആവശ്യപ്പെടുന്നത്, ദൈവത്തെ അനുകരിക്കുവിൻ, അവിടുത്തെ സ്നേഹത്തിൽ വസിക്കുവിൻ എന്ന്. ദൈവത്തെ അനുകരിക്കാൻ ആദ്യം അവൻ എന്താണ് ചെയ്തതെന്ന് നമ്മൾ അറിയണം. കാരുണ്യപ്രവൃത്തികളുടെ അടിസ്ഥാനം തന്നെ സത്യത്തിൽ യേശുവിൻ്റെ പ്രവൃത്തികളാണ്. അവൻ നമ്മുടെ രോഗങ്ങൾ സുഖമാക്കി, പാപത്തിൻ്റെയും മരണത്തിൻ്റെയും തടവറയിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ഒരിക്കൽ നമ്മൾ ക്രിസ്തുവിനെ അറിയാത്തവരും പ്രത്യാശയില്ലാത്തവരും അവിടുത്തെ ഉടമ്പടി വാഗ്ദാനങ്ങൾക്ക് അപരിചിതരും ആയിരുന്നു. എന്നാൽ യേശു നമ്മെയും തൻ്റെ പുതിയ ഉടമ്പടിയുടെ പങ്കുകാരാക്കി. അതിനാൽ നാം ഇനി പരദേശികളല്ല, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. മാമോദീസയിലൂടെ വിശുദ്ധിയുടെ വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് ആദിപാപം വഴി നഷ്ടപ്പെട്ട ഉത്ഭവനീതിയിലൂടെ സംജാതമായ പാപത്തിൻ്റെ നഗ്നതയിൽ നിന്ന് നമ്മെ മറച്ചു. അവസാനം സ്വന്തം ശരീരരക്തങ്ങൾ ഭക്ഷണപാനീയങ്ങളായി തന്നുകൊണ്ട് നമ്മുടെ വിശപ്പും ദാഹവും അവൻ മാറ്റി. ഇതുതന്നെയാണ് നാം ഓരോരുത്തരും നമ്മുടെ സഹോദരരോടും ചെയ്യേണ്ടത്. കാരുണ്യപ്രവൃത്തികൾ: വിശക്കുന്നവന് അപ്പം നൽകുക, രോഗശൈലിയിലായിരിക്കുന്നവരെ സന്ദർശിക്കുക, പരദേശികളെ സ്വീകരിക്കുക, നഗ്നനായവനെ ഉടുപ്പിക്കുക. സഭ അനുദിനം ചെയ്തുകൊണ്ടിരിക്കുന്ന കാരുണ്യപ്രവൃത്തികളുടെ എല്ലാം അടിസ്ഥാനം ഇതുതന്നെയാണ്, ക്രിസ്തുവിനോട് കൂടുതൽ താതാത്മ്യപ്പെടാൻ വേണ്ടി. ഇനി തൻ്റെ ഇടതുവശത്തേക്ക് നീക്കി നിർത്തിയവരോട് അവിടുന്ന് പറയുന്നത് കൂടി ശ്രദ്ധിക്കുക: നിങ്ങൾ ഇന്ന പാപം ചെയ്തു എന്നല്ല, എന്നാൽ ചെയ്യാതിരുന്ന പ്രവൃത്തികളുടെ കണക്കെടുക്കലാണ് അവിടെ നടക്കുന്നത്. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഉപേക്ഷയാൽ വന്നുപോയ പാപങ്ങളെയാണ് അവിടെ നിരത്തുന്നത്. ചെയ്യാൻ അവസരമുണ്ടായിരുന്നിട്ടും ചെയ്യാതെ പോയ നന്മകളുടെ കണക്കെടുപ്പാണ് നടക്കുന്നതെന്ന് പറയാം. അതിനാൽ സ്നേഹം നിറഞ്ഞവരെ, കാരുണ്യപ്രവൃത്തികളിലൂടെ ക്രിസ്തുവിനോട് പൂർണ്ണമായി അനുരൂപപ്പെടാൻ നമുക്ക് കഴിയട്ടെ. സർവശക്തനായ ദൈവം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.